കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ജനറൽ അവയർനെസ് ടിപ്സുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഞങ്ങളുടെ വീട്ടിലെ ടോയ്ലറ്റിലാണ്. സോ ടോയ്ലറ്റ് എങ്ങനെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യണം എന്നാണ് ഞാൻ ഇന്നെൻ്റെ ടിപ്സിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന വിധം എങ്ങനെ മാറ്റണം എന്നാണ് ഞാൻ ഇതിൽ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ടോയ്ലറ്റ് പലരും സമാധാനം കണ്ടെത്തുന്ന ഒരു സ്ഥലമാണ്. വേറെ ചിലർക്ക് രാവിലെ ന്യൂസ് പേപ്പർ വായിക്കാനുള്ള സ്ഥലം, വേറെ കുറച്ച് പേർക്ക് ഭാര്യ അറിയാതെ ഒന്ന് പുകയ്ക്കാനുള്ള സ്ഥലം, വേറെ ചിലർക്ക് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഒക്കെ ഉണ്ടെങ്കിൽ വാതിലൊക്കെ അടച്ചിട്ടിട്ട് സ്വസ്ഥമായിട്ട് ഒന്ന് ഫോണിൽ സംസാരിക്കാനുള്ള ഒരു സ്ഥലമാണ് ടോയ്ലറ്റ്. പക്ഷേ എന്നെപ്പോലെ ഉള്ളവർക്ക് കാവ്യഭാവന ഉണരുന്ന സ്ഥലമാണ് ടോയ്ലറ്റ്. കാരണം എൻ്റെ മിക്കവാറുമുള്ള യൂട്യൂബ് കണ്ടൻ്റ് എല്ലാം എനിക്ക് ഈ ബാത്റൂമിലിരിക്കുന്ന സമയത്താണ് എന്താ പറയുന്നത് ഓർമ്മകൾ വരുന്ന, അല്ലെങ്കിൽ കൂടുതൽ ക്രിയേറ്റീവായിട്ട് തിങ്ക് ചെയ്യാനൊക്കെ പറ്റുന്നത്. പക്ഷെ നമ്മളിത് ശരിക്കുമാണോ ഉപയോഗിക്കുന്നത് എന്നാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. നമ്മൾ ഒരു ഉദാഹരണത്തിന് എങ്ങനെയാണ് ഹൗ ടു ഫ്ലഷ് ടോയ്ലറ്റ് ആഫ്റ്റർ യൂസിങ്, അതാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ശരിക്കും നമ്മൾ ടോയ്ലറ്റ് ഉപയോഗിച്ചതിന് ശേഷം എങ്ങനെ ഫ്ലഷ് ചെയ്യാമെന്നാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അറിവാണ്. നമ്മൾ ചെയ്യുന്നത് പോലെ അല്ല ശരിക്കും ചെയ്യേണ്ടത്. ഒത്തിരി പേര് ശരിക്കും പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ചെയ്യുന്നുണ്ടാവും, പക്ഷേ ഒട്ടുമിക്കവാറും പേര് ചെയ്യുന്ന കോമൺ മിസ്റ്റേക്ക് എന്താണെന്നാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഇതാണ് ടോയ്ലറ്റ്. സോ ടോയ്ലറ്റിൽ സാധാരണ നമ്മൾ വരുന്നു, ഇവിടെ ഇരിക്കുന്നു. ടോയ്ലറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിത് ഇങ്ങനെ ഫ്ലഷ് ചെയ്യുന്നു. പക്ഷേ ഇത് വളരെ തെറ്റായ ഒരു ശീലമാണ്. ശരിക്കും ടോയ്ലറ്റ് നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ടോയ്ലറ്റിൽ പോയി ഫ്ലഷ് ചെയ്യുന്നത് ഇത് ക്ലോസ് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കണം. ഇങ്ങനെ പ്രോപ്പറായിട്ട് ടോയ്ലറ്റ് യൂസ് കഴിഞ്ഞ് ക്ലോസ് ചെയ്ത് വെക്കുക. അതിന് ശേഷം മാത്രം വേണം നമ്മൾ ടോയ്ലറ്റിൽ ഫ്ലഷ് ചെയ്യാനായിട്ട്. സോ നമ്മൾ ശരിക്കും ടോയ്ലറ്റ് ഉപയോഗിച്ചതിന് ശേഷം അതിൻ്റെ അടപ്പ് അടച്ചു വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഫ്ലഷ് ചെയ്യാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സാധാരണ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഇതിലെ മൈന്യൂട്ട് പാർട്ടിക്കിൾസ്, എൻ്റെ ഒരു മൈക്രോബയോളജിസ്റ്റ് ഫ്രണ്ടാണ് എനിക്ക് ഈ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തന്നത്. അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. സോ ആ ഒരു മൈന്യൂട്ട് പാർട്ടിക്കിൾസ് എല്ലാം സ്ഥിരമായിട്ട് നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് തന്നെ ഫ്ലഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ടവല്, അതല്ലെങ്കിൽ ഇപ്പോൾ നമ്മളിവിടെയാണ് സോപ്പ് വെച്ചിരിക്കുന്നതെങ്കിൽ ഈ സോപ്പിൽ, അതല്ലെങ്കിൽ നമ്മളിപ്പം എന്താ പറയുന്നത് ഈ ബ്രഷ് കണ്ടോ, നമ്മൾ ബ്രഷ് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഉപയോഗിക്കുന്നു, അതിനുശേഷം ഇതിങ്ങനെ തന്നെ എടുത്ത് ക്ലോസ് ചെയ്ത് വെക്കുക. ബ്രഷ് മാത്രമല്ല, ഇപ്പം ഷേവിങ് സെറ്റ് ആണെങ്കിലും എങ്ങനെയാണോ ഇതിൻ്റെ ആ ഒരു കവർ ഉണ്ടാവും, അത് കവർ ഇട്ട് തന്നെ സൂക്ഷിക്കുക. അല്ലെങ്കിൽ ഇത് ശരിയായിട്ട് ഫ്ലഷ് ചെയ്ത സമയത്ത് നമ്മളുടെ ബാത്റൂമിലിരിക്കുന്ന ഷാംപൂ, ഈ സോപ്പ്, അല്ലെങ്കിൽ നമ്മളുടെ ഷേവിങ് സെറ്റ്, ബ്രഷ്, ഇതിലേക്കെല്ലാം സ്ഥിരമായിട്ട് നമ്മൾ ഈ ടോയ്ലറ്റ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിൻ്റെ പാർട്ടിക്കിൾസ് വന്ന് പതികയും അതുവഴി നമ്മൾക്ക് ബാക്ടീരിയ, അണുക്കളൊക്കെ ശരീരത്തിൽ പ്രവേശിക്കാനും കൂടുതൽ ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസസ് ഒക്കെ കൂടുതലാണ്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ടോയ്ലറ്റിൽ പോയതിന് ശേഷം കവറ് ക്ലോസ് ചെയ്യണം. അതായത് ടോപ്പ് കവർ വെച്ച് ക്ലോസ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. നമ്മൾ പ്രോപ്പറായിട്ടല്ല ഇതിങ്ങനെ അടച്ചു വെച്ചിട്ടല്ല ഫ്ലഷ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ, നമ്മൾ ഈ ഫ്ലഷ് ചെയ്യുന്ന സമയത്ത് ഏകദേശം ഒരു 15 അടി ഉയരം വരെ ഈ കണികകൾ തെറിക്കും എന്നാണ് ശാസ്ത്രജ്ഞന്മാർ അല്ലെങ്കിൽ ഒരു മൈക്രോബയോളജിസ്റ്റ് പറയുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ പാർട്ടിക്കിൾസ് ടവല്, ബ്രഷ്, അതുപോലെ ബാത്റൂമിലുള്ള മറ്റു ഐറ്റങ്ങളിലെല്ലാം പോയി പറ്റിപ്പിടിച്ചിരിക്കുന്നത്. ടോയ്ലറ്റ് നമ്മൾ പ്രോപ്പറായിട്ട് ഞാൻ പറഞ്ഞ വിധത്തിലല്ല ഇങ്ങനെ, അതായത് ക്ലോസ് ചെയ്തിട്ടല്ല ഫ്ലഷ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഫസ്റ്റ് ഓഫ് ഓൾ അണുക്കൾ പല സ്ഥലങ്ങളിലും വന്ന് പറ്റിപ്പിടിച്ചിരിക്കുന്നു. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, അടുത്ത ഒരാൾ ബാത്റൂമിൽ പോകാൻ നേരത്ത് ആ സ്മെല്ല് ഫുള്ളായിട്ട് ഇങ്ങനെ ടോയ്ലറ്റിൽ നിൽക്കും. എക്സോസ്റ്റിംഗ് ഫാനുണ്ട്, ചില വീടുകളിൽ ഇല്ലായിരിക്കും. അങ്ങനെയുള്ള സമയത്ത് നമ്മൾക്ക് അതൊരു വല്ലാത്തൊരു അരോചകമാണ്. ഇതിപ്പം നമ്മൾ മാത്രമല്ലോ യൂസ് ചെയ്യുന്നത്, പ്രത്യേകിച്ച് നമ്മൾ കോമൺ ആയിട്ട് ഷെയർ ചെയ്യുന്നത്, അതായത് ഇപ്പോൾ ഹോസ്റ്റൽസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഹോട്ടൽ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഇത് ഉപയോഗിക്കുന്ന ടൈമിൽ മറ്റൊരാൾക്കും കൂടി ഇത് ഉപയോഗിക്കേണ്ടതാണെന്ന് കരുതിയിട്ട് വേണം നമ്മളിങ്ങനെ അടച്ചു വെച്ചിട്ട് ഫ്ലഷ് ചെയ്യാൻ. അതല്ലെങ്കിൽ വല്ലാത്തൊരു ദുർഗന്ധമായിരിക്കും, അത് അടുത്തതായിട്ട് പോകാൻ പോകുന്ന ആൾക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അപ്പം അതും ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ബാത്റൂം
ബ്രഷ് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നാണ് ഞാൻ അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. ഇതുപോലെയുള്ള ഒരു കവറിലിട്ടായിരിക്കും നമ്മൾ സാധാരണ ബാത്റൂമിൻ്റെ ബ്രഷ് വയ്ക്കുന്നത്. ഇത് നമ്മൾ ടോയ്ലറ്റിൽ എടുക്കുന്നു, അത് ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നു. നമ്മളിങ്ങനെ ഇതെടുത്ത് ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നു. ആ ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മളിങ്ങനെ നനവോടുകൂടെ ഒരിക്കലും ഇത് തിരിച്ചു വെക്കാൻ പാടില്ല. ഇത് ശരിക്കും ആസിഡ് ഇട്ട് ഉപയോഗിച്ച് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം മാത്രമാണ് ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്ന് ഇങ്ങനെ ഫിറ്റ് ചെയ്ത് വെക്കേണ്ടത്, പ്രോപ്പറായി ഡ്രൈ ആയതിനു ശേഷം. അതല്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെയുള്ള അണുക്കൾ ബ്രഷിലും പറ്റി പിടിച്ചിരിക്കാനും അതുമൂലം പ്രത്യേകിച്ച് കൊച്ചുകുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെന്നുണ്ടെങ്കിൽ രോഗങ്ങൾ കൂടുതൽ വരാനുള്ള ചാൻസസ് ഉണ്ട്. ഇനി നമ്മൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ആളുകളാണ്, വെയിലത്ത് വെച്ച് ഉണക്കാൻ സൗകര്യമൊന്നുമില്ല എന്നുള്ളവർക്ക് ഒരു ടിപ്സാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ ബ്രഷ് ഇങ്ങനെ കയ്യിലെടുക്കുക, കഴുകി കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ഈ ടോപ്പ് കവർ വെച്ച് ഒന്ന് പൊക്കിയതിന് ശേഷം ഇങ്ങനെ കുറച്ച് നേരം വെച്ചാൽ മതി. അപ്പോൾ പ്രോപ്പറായിട്ട് ഇതിലെ വെള്ളമൊക്കെ വാർന്നു പോയി ഡ്രൈ ആയിട്ടുണ്ടാവും. അതിന് ശേഷം മാത്രം നമ്മൾ ഇത് വീണ്ടും എടുക്കുന്നു. അതുപോലെ തന്നെ ഇതിലേക്ക് ഇങ്ങനെ ക്ലോസ് ചെയ്ത് വെക്കാൻ പറ്റും. ഓരോ പ്രാവശ്യവും ടോയ്ലറ്റിൽ പോയതിന് ശേഷം നമ്മൾ പ്രോപ്പറായിട്ട്, ഈ കൊറോണ കാലത്ത് ആർക്കും ഇത് പറഞ്ഞു തരേണ്ട കാര്യമില്ല, എന്നാലും പ്രോപ്പറായിട്ട് ബാത്റൂമിൽ പോയതിന് ശേഷം കൈ കഴുകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിപ്പം നമ്മൾ യൂറിൻ പാസ് ചെയ്യാൻ പോയാലും ശരി, ബാക്കിയുള്ള കാര്യമാണെങ്കിലും ശരി, തീർച്ചയായിട്ടും കൈ കഴുകി നീറ്റായിട്ട് കൈയും കാലും കഴുകി തുടച്ച് ക്ലീനാക്കി വെക്കുക. ഇനി ടവൽ എങ്ങനെയാണ് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് നമ്മളെല്ലാവരും ബാത്റൂമിൽ പോകുന്നു, പെട്ടെന്ന് മുഖം കഴുകുന്നു, കുളിക്കുന്നു, വെള്ളം കോരിയിരിക്കുന്നു, അയ്യോ സീരിയൽ തുടങ്ങാറായി, പ്രാർത്ഥിക്കാൻ പോരാ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും നമ്മൾ ഓടി വരുന്നത്. പക്ഷെ അപ്പോൾ നമ്മളിങ്ങനെ കുളിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ റഫായിട്ടായിരിക്കും തുടയ്ക്കുന്നത്. അങ്ങനെയല്ല തുടയ്ക്കേണ്ടത്. ശരിക്കും എങ്ങനെയാണെന്ന് വെച്ചാൽ മുഖമൊക്കെ കഴുകി കഴിഞ്ഞാൽ നമ്മളിത് ജസ്റ്റ് ഇങ്ങനെ ടവൽ വെച്ച് ഇങ്ങനെ വൈപ്പ് ചെയ്തെടുക്കണം. ഒപ്പി വേണം എടുക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ സ്കിൻ റഫ് ആവാനും നമ്മുടെ സ്കിന്നിൻ്റെ ആ ഒരു ഗ്ലോ പോകാനൊക്കെ ഉള്ള ഒരു ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് ടവൽ യൂസ് ചെയ്യുമ്പം അതിപ്പോൾ നമ്മൾ തോർത്ത് വെച്ചാണെങ്കിൽ പോലും ഇങ്ങനെ ഭയങ്കര സ്പീഡിലാവരുത്, നന്നായിട്ട് ഒപ്പി എടുക്കുക. എന്നാൽ മാത്രമാണ് നമ്മളുടെ സ്കിന്നിൽ ആ ഒരു ഗ്ലോ നിലനിൽക്കുകയുള്ളൂ. സോ നിങ്ങളെല്ലാവരും എങ്ങനെയാണ് പ്രോപ്പറായിട്ട് ഫ്ലഷ് ചെയ്യേണ്ടത്, പ്രോപ്പറായിട്ട് ബാത്റൂം കഴുകിയതിന് ശേഷം ബ്രഷ് എങ്ങനെ കഴുകി ഉണക്കാം, ടവൽ എങ്ങനെ യൂസ് ചെയ്യണം എന്നൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. സോ ലാസ്റ്റായിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇത് ചന്ദ്രിക സോപ്പാണ്. ഇത് എൻ്റെ ഡാഡിയുടെ ഫേവറേറ്റ് സോപ്പായിരുന്നു. അപ്പോൾ ഡാഡിയുടെ ഓർമ്മയ്ക്കായിട്ടാണ് ബാത്റൂമിൽ ഞങ്ങൾ ഈ ചന്ദ്രിക സോപ്പ് വെച്ചിരിക്കുന്നത്. ശരിക്കും സോപ്പ് ലിക്വിഡാണ് ഉപയോഗിക്കുന്നത് ഞാൻ. എന്നാലും ഈ ചന്ദ്രിക സോപ്പ് ഉള്ളത് ബാത്റൂമിലേക്ക് വരാൻ നേരത്ത് ഡാഡിയുടെ ഒരു ഓർമ്മകൾ സമ്മാനിക്കുന്ന ഒരു മണമാണിത്. അതുകൊണ്ട് എത്ര നാളായാലും ഞങ്ങളൊരു ചന്ദ്രിക സോപ്പ് ടോയ്ലറ്റിൽ ഡാഡിയുടെ ഓർമ്മയ്ക്കായിട്ട് വെച്ചിട്ടുണ്ട്. സോ എല്ലാവർക്കും ഇതൊരു ബാത്റൂം റിവ്യൂ പ്ലസ് ഒരു ജനറൽ അവയർനെസ് ക്ലാസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. സോ വീണ്ടും വേറൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അൻറ്റിൽ ദെൻ ജിൻസി സൈനിങ് ഓഫ്.